നമസ്കാരം ഭാരത് ലൈവിലേക്ക് സ്വാഗതം കെടി ജലീലിനെ തള്ളി മുഖ്യമന്ത്രി കെടി ജലീൽ ദുബായ് ഭരണാധികാരികൾക്ക് കത്തയച്ച നടപടി തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു അങ്ങനെ കത്തയക്കാൻ പാടില്ലായിരുന്നു കത്തയച്ച വിവരം താൻ അറിഞ്ഞിരുന്നില്ല ഇത് പുറത്തു വന്നപ്പോഴാണ് കത്തയച്ച കാര്യം താൻ അറിഞ്ഞത് കെടി ജലീലിനോട് താൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു ശ്രീറാം വെങ്കിട്ടരാമനെ ആലപ്പുഴ കളക്ടറാക്കിയത് ഔദ്യോഗിക നടപടിക്രമമാണ് ബഷീറിന്റെ മരണം അതീവ ഖേദകരമാണ് അക്കാര്യത്തിൽ അതിശക്തമായ നടപടികൾ തന്നെയാണ് സർക്കാർ കൈക്കൊണ്ടത് അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകും ഔദ്യോഗിക രംഗത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ കൊടുക്കേണ്ടി വരും അതിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു केंद्र सहायम सिल्वर लाइन पद्धति पचु सिल्वर लाइन ना पद्धति अल आर मुनकई प्रश्नम अब तड़ा ना चतिया व्यक्त ओण पदा सौजन् भिट विदरण मुख्यमंत्री पिणा विजय पर नूट रूपये चलव वरम मुख्यमंत्री वार्ता सब व्यक्त संस्थानते व्यवसाय मेखल गण्य पुरगति मुख्यमंत्री अवकाशवाद उत्तरवाद निक्षेप स्वीक आद्य संस्थान केरल मारियन रूपये निक्षेप वाग्दान लिखु काकनाड आरती इरूर पद्धति टीसीसुमी चेर वाइप नल्कसी रोर्ड संरंभक परा पेगण वैगिया उदस्थाक मुख्यमंत्री अच्छी किफ्बी वाइप सरकार कड़म करणघटना विरुद्ध केन्द्र सरकार ना शरीय्रमतिरण नित्योपयोग साधन को जी एस टी केर नित्योपयोग साधन जी एस टी वर्धन पुनपरिशो मुख्यमंत्री आवश्यप किफ्बी एड़म आफ्बी एड़ी അത് എന്തുകൊണ്ടാണ് സർക്കാരിന്റെ പദ്ധതികൾക്ക് വേണ്ടി വിവിധ പദ്ധതികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പണമാണ് കിഫ്ബിയിലുള്ളത് ആ പണമാണ് അവിടെ നിന്നും ആ പണം എടുക്കുന്നത് കടമെടുക്കുന്നതാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് അത് പിന്നെ എന്തു ചെയ്യണമെന്നാണ് പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നത് അത് ഭരണഘടനാ വിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എവിടെന്നെങ്കിലും കുറച്ച് പണം കടമെടുക്കുക എന്നിട്ട് അത് ചിലവാക്കുക ചിലവാക്കി കഴിഞ്ഞിട്ട് അത് സർക്കാരിന്റെ കടമല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുക ആരെയാണ് പിണറായി വിജയൻ ഇത്തരത്തിൽ പൊട്ടനാക്കാൻ ശ്രമിക്കുന്നത് ഇപ്പോൾ കെടി ജലീലിനെ പിന്തുണയ്ക്കുന്നില്ല എന്ന് പറയുന്നതിലും തള്ളിപ്പറയുന്നതിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് അറിയോ മാധ്യമം ദിനപത്രം വളരെ കൃത്യമായി തന്നെ മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകിയിട്ടുണ്ട് മാത്രമല്ല വോട്ട് ബാങ്ക് രാഷ്ട്രീയം വോട്ട് ബാങ്ക് കുറയുമെന്ന പേടി ഇതൊക്കെ കൊണ്ടാണ് ഇപ്പോൾ ജലീലിനെ തള്ളിക്കളയാൻ ശ്രമിക്കുന്നത് മുഖ്യമന്ത്രി അറിയാതെയല്ല ജലീൽ ഈ കളിയൊക്കെ കളിച്ചതെന്ന് വ്യക്തമാകുമ്പോഴും ഇപ്പോൾ ജലീലിനെ തള്ളിപ്പറയുന്നതിന്റെ പ്രധാന കാരണം വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണെന്ന് വ്യക്തമാവുകയാണ്।